ഇന്നലെ ചിന്തൻ ശിവരെ ഇന്നലെ കഴിഞ്ഞു. യെസ്, മാധ്യമങ്ങളെല്ലാം നല്ല വാർത്തകൾ പ്രതീക്ഷിച്ചിരുന്നേ, പക്ഷേ എല്ലാം ഈ നനഞ്ഞ പടക്കമായിപ്പോയി. എന്തോ ഉള്ള ഇന്ന് രാവിലെ പത്രം എടുത്ത് വലിയ ആകാംക്ഷയോടെ ആയിരുന്നു പത്രങ്ങളെല്ലാം എടുത്ത് പരതിയത്. എന്ത് ചെയ്യാനാ? നമ്മളിത് നേരത്തെ പ്രതീക്ഷിച്ചതാ. അതെ, നമ്മൾ പലതവണ ഇത് തീർച്ചയായിട്ടും പറഞ്ഞതൊക്കെയാണ്. ഇതാണ് കോൺഗ്രസ് പാർട്ടി. അതെ, കോൺഗ്രസിൻ്റെ ഈ ചിന്തൻ ശിബിരം തുടങ്ങുന്ന സമയം മുതൽ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ കോൺഗ്രസിനെ കുറിച്ച് നിരീക്ഷിച്ച് വരുന്ന, പഠിച്ചു വരുന്ന ആളുകളെല്ലാം പറഞ്ഞൊരു സംഭവമാണ് അവിടെ ഒന്നും സംഭവിക്കില്ല എന്ന്. അത് ഏറ്റവും ഉദാഹരണമല്ലേ ഈ വയസ്സിൻ്റെ കാര്യം. 65 വയസ്സിന് അപ്പുറത്തേക്ക് നമ്മൾ ഈ ഭാരവാഹിത്വം പോകണ്ട എന്നൊരു തീരുമാനം, നല്ലൊരു തീരുമാനമായിരുന്നു ആ പ്രമേയം. പക്ഷേ ആ പ്രമേയം CPM ബി ജെ പി മുതലുള്ള മിക്ക പാർട്ടികളും അത് ഇംപ്ലിമെൻ്റ് ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇവർക്കത് പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു ഒരു യുവ നേതൃത്വം വന്ന് ഒരു പുതു രക്തം എന്നാണല്ലോ പറയുന്നത്, പുതു രക്തം കോൺഗ്രസിൽ വന്നിട്ട് ഒരു ഊർജ്ജസ്വരതയോടുകൂടി പാർട്ടി പ്രവർത്തിക്കുമെന്നും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായകമായ ഒരു, ഇപ്പോൾ ഭൂരിപക്ഷമൊന്നും കിട്ടാൻ സാധ്യത ഉണ്ടോ ഇല്ല എന്നുള്ളത് വേറെ കാര്യം, പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ അത് മുഴുവൻ അമ്പയെ പരാജയപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലാണ് ആ പ്രമേയം നേരെ എടുക്കവരും ചെയ്തില്ല. അതായിരുന്നു പ്രമേയം വലിച്ചേറി കളഞ്ഞോ അതോ ചവിട്ടുകൂട്ടി കളഞ്ഞോ എന്നുള്ളത് സോണിയയ്ക്ക് അറിയാവുള്ളൂ. അത് തീർച്ചയായിട്ടും അവർ പിന്നെ ഈ അകത്തളങ്ങളിൽ ഇതൊക്കെ സംസാരിച്ചു നോക്കലും, ഇത് അതൊരു പ്രസംഗത്തിൽ അവരത് സൂചിപ്പിച്ചിട്ട് പോലുമില്ല. കാരണം അവരാരെ തള്ളും ആരെ കൊള്ളും, മുതിർന്ന നേതാക്കന്മാരെ മൊത്തം തള്ളിക്കളയണ്ട, അത് നടക്കുന്ന കാര്യമാണ്. അതെ, അത് അവർ ബുദ്ധിപൂർവ്വമാണ് ചെയ്തത്. പക്ഷേ അവരത് ബുദ്ധിപൂർവ്വം ചെയ്തുവെങ്കിലും എല്ലാവരെയും ഉൾക്കൊണ്ട് പോകാനായിട്ടുള്ള ഒരു ശ്രമം അവർ നടത്തിയത് എല്ലാവരെയും. ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ആശ യുവാക്കൾക്ക് കൊടുക്കരുതായിരുന്നു. അല്ല, അത് അതിപ്പോൾ അവരായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, പക്ഷേ അല്ലെങ്കിൽ അവരുണ്ടാക്കിയ സബ് കമ്മിറ്റിക്കാർ കൊണ്ടുവന്ന നിർദ്ദേശം, സബ് കമ്മിറ്റിയുടെ പ്രമേയം അവരിൽ ചോർത്തി കൊടുത്തത് മാധ്യമങ്ങൾക്ക്, അങ്ങനെയാണല്ലോ ഇത് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ സബ് കമ്മിറ്റി തയ്യാറാക്കുന്ന പ്രമേയം 75 വയസ്സുള്ള നേതാവും പറയുന്ന അദ്ദേഹം യുവ രക്തമാണെന്ന്. അതെ, അപ്പൊ അതിനകത്ത് ഇപ്പം അതിനകത്ത് വല്ല മാറ്റമുണ്ടോ? അവരും പറയുന്നത് ഇപ്പൊ കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുന്ന നേതാക്കന്മാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരും പറയുന്നത് ഞങ്ങൾ യുവ രക്തം, ഒന്ന് ഒരംഗത്തിന് ബാല്യമുണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിൽ അവരും മത്സരിക്കും. അതിന് ഇപ്പൊ ഇവര് പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് 50 വയസ്സിൽ താഴെയുള്ളവർക്കെല്ലാം ഞങ്ങൾ 50% സംവരണം ഉണ്ട് തീർച്ചയായിട്ടും. ഈ ജനറൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് ആരെ കാണാൻ പോകും, ആരെടുത്ത് പോകും? ഈ ഇതാ എനിക്ക് ആരാ പരാതി കേൾക്കുന്നത്? ഇതാ എനിക്ക് 40 വയസ്സേ ഉള്ളൂ, ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണ് എന്ന് പറഞ്ഞ് ആരുടെ അടുത്ത് പോകും, ആര് സ്വീകരിക്കും, ആരാണ് ഡിസൈഡ് ചെയ്യുന്നത്? ഒരു അന്തവുമില്ല. അപ്പം അത് നടക്കാൻ പോകുന്ന ഒരു സംഭവമേ അല്ല എന്നുള്ളത് അതിന്റെ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. പിന്നെ മാത്രമല്ല വേറൊരു സംഭവം പിന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്, അതെന്താ പറയുക, ഈ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് സീറ്റ്. അതെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു കുടുംബത്തിൽ ഒരാൾക്ക് സീറ്റെന്ന് പറഞ്ഞു, അച്ഛന് സീറ്റ് കൊടുത്തു, മോന് ഇങ്ങനെ അതിൻ്റെ പിന്നെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കുക, മോന് സീറ്റ് കൊടുത്തില്ലെങ്കിൽ മോൻ BJP പോവും, BJPക്കാർ മോന് സീറ്റ് കൊടുക്കും. അപ്പോൾ ഒരു കുടുംബത്തിൽ കോൺഗ്രസിനൊരു സ്ഥാനാർത്ഥി, BJPക്ക് ഒരു സ്ഥാനാർത്ഥി. അല്ലെ, നമ്മുടെ നാട്ടിൽ തന്നെ പല കുടുംബങ്ങളും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും നടക്കുന്നതുമായ ഒരു സംഭവമാണല്ലോ. ഒരാൾ കോൺഗ്രസ് ആയിരിക്കും, ഒരാൾ CPI ആയിരിക്കും, ഒരു CPM ആയിരിക്കും, ഒരാൾ കേരള കോൺഗ്രസ് ആയിരിക്കും. അങ്ങനെ അതെ, തിരുവനന്തപുരത്ത് പ്രസിദ്ധമായ ഒരു കുടുംബത്തിൽ ഈ 4 ഗ്രൂപ്പുകാരും ഉണ്ട്. അതാണ് അപ്പോൾ ആര് ഭരണത്തിൽ വന്നാലും അവരുടെ കാര്യങ്ങൾ നടക്കും, അവരുടെ സംഭവങ്ങൾ നടക്കും. അതിനുവേണ്ടിയുള്ള ഒരു കറക്റ്റ് കമ്പനിയാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു കുടുംബത്തിൽ 4 പേര് പാർട്ടി വരേണ്ട കാര്യമില്ലല്ലോ. ആരാണെന്ന് ഞാൻ പറയുന്നില്ല. കേരളത്തിൽ നമ്മളിപ്പം ഇപ്പം ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവിൻ്റെ വീട്ടിലും അത് തന്നെയാണ്. ചേട്ടൻ കോൺഗ്രസ് ആണ്, കെ കരുണാകരൻ്റെ സ്വന്തം ആളായിരുന്നു, ഏറ്റവും അടുത്ത ആളായിരുന്നു. അദ്ദേഹം ഒരു മതസ്ഥാപനത്തിൻ്റെ വലിയൊരു ഡയറക്ടർ ബോർഡ് മെമ്പറും ഒക്കെയാണ്, ഉന്നത ശ്രേണിയിൽ തിരിക്കുന്ന, ഏതാ ഭരണം തിരിക്കുന്ന ചക്രം തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അനിയൻ അതിന്റെ എതിർ പാർട്ടിയുടെ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്നത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ. കേരളത്തിലെ നടക്കും പിന്നെ ഇതൊന്നും പറഞ്ഞുകൊണ്ടൊന്നും കോൺഗ്രസ് അല്ലാതാവില്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് ഇതാണ്. അതെ, ഒരു കുടുംബത്തെ രണ്ടു പേർക്ക് സീറ്റ് കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വെറും അങ്ങനെ പറഞ്ഞത് തന്നെ മോശമായി പോയി. കോൺഗ്രസിന് അങ്ങനെ ആവാനാവില്ല, ഒരിക്കലും പറ്റത്തില്ല. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ആവാം, അല്ലെങ്കിൽ BJPക്ക് അങ്ങനെ ആവാം, പിന്നെ കോൺഗ്രസിന് എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? നടന്നു വരുന്നത് പണ്ട് പോലെ നടന്നു വരുന്ന സംഭവത്തല്ലേ. കോൺഗ്രസിനെ കുറിച്ച് കോൺഗ്രസ്സുകാരെ പറയുന്നത് ഒരു ആൾക്കൂട്ടമാണ്,
ഞങ്ങളൊരു പാർട്ടിയായിട്ട് ഒരിക്കലും ഞങ്ങൾ കാണാൻ പാടില്ല. ഇതൊരു ഉത്സവ കമ്മിറ്റിയാണ്. ഉത്സവ പറമ്പൂര് ആളുകൾ കൂടുന്ന പോലത്തെ പ്രവർത്തന രീതിയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് നേരെ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അത് ഇപ്പൊ ഈ ചിന്തൻ ശിബിരം കൂടെ കഴിഞ്ഞപ്പോ അത് വളരെ അടിവരയിട്ട് അവർ ഉറപ്പിക്കുകയും കൂടെ ചെയ്തു. അപ്പൊ ചിന്തൻ ശിബിരം ചായക്കോപ്പയിലെ ഒരു കൊടുങ്കാറ്റായി മാറി.